ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഹാപ്പി ലൈഫ് വിത്ത് ശ്രീ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാണ്ടിരിക്കാൻ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോകണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനൊരു ചട്ടിയിലേക്ക്, നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഈ കറി വയ്ക്കുന്നത്. ചട്ടിയിലേക്ക് ഒരു 2 സവോള ഇതുപോലെ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്തത് നമ്മൾ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സവോള വേറിട്ട് വച്ച് കൊടുക്കണം. ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനൊരു 3 നല്ല വലിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 കുടം വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 4 എണ്ണം, അത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയും, അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പച്ചമുളകും ഇഞ്ചിയും പെരിഞ്ജീരകവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണേ. നമ്മൾ കളറിന് വേണ്ടിയിട്ടല്ല, എരിവിന് വേണ്ടിയിട്ടാണ് ഇവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിനും എരിവുണ്ട്, മുളക് പൊടിക്കും എരിവുണ്ട്. ഈ എരിവ് തന്നെ മതിയാവും നമ്മുടെ കറിക്ക്. പിന്നെ ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഒരു 2 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറി മസാലയാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഈ പൊടികളും ഇതൊക്കെ ചേർത്തതൊക്കെ കൂടി കൈ കൊണ്ട് തന്നെ വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. അപ്പം മുളക് പൊടിയും മുളകൊക്കെ ഇട്ടത് കൊണ്ട് കൈ പുകയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി ഞവടി എടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ചെയ്യണം, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊടികളെല്ലാം നമ്മുടെ സവോളയമേയും എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. 1 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പീസാണ് കേട്ടോ. മഞ്ഞളും ഉപ്പും കൂടിയും തിരുമ്മി ഞാൻ അരമണിക്കൂർ മുമ്പ് തിരുമ്മി മാറ്റി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഈ ചിക്കനും കൂടി നമ്മൾ ചേർത്ത് വെച്ച മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഇതും നേരത്തെ ചെയ്തതുപോലെ തന്നെ കൈ കൊണ്ട് എല്ലായിടത്തേക്കും നമ്മുടെ ചിക്കനുമേക്ക് ആ മസാലയും എല്ലാവരും ചെല്ലാൻ പാകത്തിന് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നന്നായിട്ട് ഇതിൻ്റെ ഫ്ലേവറൊക്കെ എല്ലായിടത്തും പിടിക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പും എരിവും എല്ലാം എല്ലാ ഭാഗത്തേക്കും ചെല്ലാൻ പാകത്തിന് നന്നായിട്ട് മസാലയൊക്കെ ചിക്കന്മേൽ പിടിച്ചിരിക്കും. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ. ഞാൻ ആദ്യം ഒഴിച്ച് കൊടുക്കാൻ വിട്ടുപോയി, അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഓർത്തത്. അപ്പം ഞാൻ ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിൽ കിടക്കണ ഭാഗം മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം പറ്റി. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൺചട്ടിയിൽ വയ്ക്കുന്നത് കൊണ്ട് ചട്ടി പെട്ടെന്ന് ചൂടാവും, അതുകൊണ്ട് നമ്മൾ തീ കുറച്ചാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ മൺചട്ടിയിൽ നമ്മൾ കറി വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണ സമയത്ത് മരത്തിൻ്റെ തവ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം 5 മിനിറ്റ് പിന്നെയും മൂടി വെച്ചു. അപ്പം നന്നായിട്ടൊന്ന് തള വരണ്ട് നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു പകുതി ശതമാനം ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരുവിധം ഒന്ന് വെന്ത് വരുമ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടിയും കറിയിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ഈ ഒരു കറി ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ദോശയുടെ കൂടെയാണെങ്കിലും എന്ന് വേണ്ട വെള്ളയപ്പം, പൂരി എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു നാടൻ രുചിയാണ് കേട്ടോ ഈ കറിക്ക്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
ഒരു 10 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം, കാരണം നന്നായിട്ടൊന്ന് തന്നെ തിളച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് തന്നെ വെന്ത് കിട്ടണം. ഇനി നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. 2 സൈഡിൽ നിന്നും പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഉടഞ്ഞു പോകാണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചിക്കൻ നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ ചിക്കൻ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് മൂടി വയ്ക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ നമ്മുടെ കറി തിളച്ച് നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാള നമ്മൾ ചേർത്ത് കൊടുത്തില്ലേ, അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കുക. പിന്നെയും ഒരു 5 മിനിറ്റും കൂടി ഞാനൊന്ന് മൂടി വെച്ചു, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയതൊന്ന് ഇറക്കി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു വറവും കൂടി നമ്മൾ ആ കറിയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. നമ്മൾ നേരത്തെ മുളക് തിരുമ്മണ സമയത്ത് വെളിച്ചെണ്ണ ചേർത്തതാണ്. അപ്പോൾ ഈ ഒരു ഫൈനലായിട്ടുള്ള ഈ ഒരു ഇതും കൂടി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇനിയും നല്ലൊരു ഇതുപോലെ നല്ല നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.